ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നിൽക്കുന്നു. ത്രിപുരയിൽ സംഗതികൾ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. 25 കുറഞ്ഞിരിക്കുകയാണ് ബി ജെ പി സഖ്യത്തിന്റെ ലീഡ്. ബി ജെ പിയുടെ ലീഡ് 25 കുറഞ്ഞിരിക്കുകയാണ്. ത്രിപുരയിൽ ഇടത് സഖ്യം 22, തിപ്പമോദ 12 സീറ്റ്. ഗോത്രവർഗ മേഖലയിൽ ഒരു സീറ്റിൽ കൂടി തിപ്പമോദ ലീഡ് ചെയ്യുകയാണ്. ഇപ്പോൾ 25 ബി ജെ പിയുടെ ലീഡ് കുറഞ്ഞു എന്ന് പറയുമ്പോൾ എന്തും സംഭവിക്കാവുന്ന സാഹചര്യം അവസാന നിമിഷം വരെ ത്രിപുരയിൽ ഉണ്ടായിരിക്കുകയാണ് അല്ലേ രാകേഷ്? അതെ, അവിടെ ബി ജെ പിക്ക് ഒരു വലിയ വ്യത്യാസമുണ്ടായിരുന്നു. മീൻസ് ഒരു 5 സീറ്റുകൾ കൂടുതൽ ലീഡ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇഞ്ചോട് ഇഞ്ച് നിലയിലേക്ക് ത്രിപുരയിൽ സാഹചര്യങ്ങൾ മാറുന്നു. 24-23 നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒപ്പം തന്നെ തിപ്രമൊത്ത 12 സീറ്റുമായി തിപ്രമൊത്തൊപ്പമുണ്ട്. CPIM ഒരു സീറ്റിലും ലീഡ് ചെയ്യുന്നു എന്നാണ് സാഹചര്യം. അതായത് ലീഡ് നില മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് ത്രിപുര ഏതായാലും ഈ ഘട്ടത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താമരക്കുമ്പിളിലല്ല ത്രിപുര ഹൃദയം, അതാണിപ്പോൾ 24-23 എന്ന ക്ലൈമാക്സിലേക്ക് നീങ്ങുകയാണ്. ഒരു സീറ്റിൽ ഫോർവേഡ് ബ്ലോക്കും. ഒരിക്കൽ കൂടി പറയാം, CPIM 19, കോൺഗ്രസ് 2, അങ്ങനെ ആ സഖ്യത്തിന് 21. ഫോർവേഡ് ബ്ലോക്ക് ഇടത് സഖ്യത്തിനൊപ്പം നിൽക്കും അവർ. എങ്ങനെയാണെങ്കിൽ 22 ഒരു സീറ്റിലാണ് ഫോർവേഡ് ബ്ലോക്ക് മത്സരിച്ചിരുന്നത്. ആ സീറ്റിൽ ഏതായാലും ഇപ്പോൾ ഫോർവേഡ് ബ്ലോക്ക് ലീഡ് ചെയ്യും. CPIM ഒരു സീറ്റിലും, അതായത് ഇടത് ചേരിക്ക് 23 സീറ്റ് എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. CPIM പ്ലസ് 23, BJP 24. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങുന്നു ത്രിപുര. ത്രിപുര ഫോട്ടോ ഫിനിഷിലേക്ക്. ന്യൂസ് 18 ഉണ്ണികൃഷ്ണൻ, ഇഞ്ചോടിഞ്ചാണ്, അത്ര അനായാസമല്ല ത്രിപുര സുന്ദരിയെ താമരമാല അണിയിക്കുക എന്നുള്ളത് എന്നല്ലേ ഇപ്പോൾ വരുന്ന സൂചനകൾ ശ്രീ ഉണ്ണികൃഷ്ണൻ? അല്ല, അനായാസമല്ല എന്ന് ഞങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. എന്താ കാരണം? അവിടെ കോൺഗ്രസും CPIM ഒരുമിച്ച് മത്സരിക്കുമ്പോൾ തന്നെ ത്രിപുരയിലെ തുടർ ഭരണത്തിന്റെ അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള അനിശ്ചിതമായ വിജയത്തിൽ ആശങ്കകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും താങ്കൾക്കും അതുപോലെ തന്നെ പ്രേക്ഷകർക്കും ഒരു സംശയവും വേണ്ട, BJP നേതൃത്വം നൽകുന്ന NDA ഗവൺമെന്റ് തന്നെ ത്രിപുരയിൽ അധികാരത്തിലുള്ളൂ. ഗുജറാത്തിൽ കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ നടക്കില്ലല്ലോ. കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ നടക്കില്ല ത്രിപുരയിൽ. മേഘാലയ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കളിക്കാം, പക്ഷെ അല്ല, കേവല ഭൂരിപക്ഷം കിട്ടും, ഒരു സംശയമാണ്. പല പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല, ഒരുപാട് സീറ്റുകളിലെ വോട്ടെണ്ണലിന്റെ ഫലങ്ങൾ പ്രഖ്യാപനം വന്നിട്ടില്ല. ഞങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് ഈ അതിശുദ്ധ കൂട്ടുകെട്ട്, കോൺഗ്രസ് CPIM അതിശുദ്ധ കൂട്ടുകെട്ടിനെ മറികടന്നുകൊണ്ട് തുടർ ഭരണത്തിലേക്ക് BJP അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. കാരണം 24 സീറ്റ് ഉണ്ട്, 6 സീറ്റ് 7 സീറ്റ് കൂടി ഞങ്ങൾക്ക് അവിടെ ലീഡ് നേടാൻ കഴിഞ്ഞാൽ BJP അധികാരത്തിൽ വരും. മാത്രമല്ല, ആരെങ്കിലും ഒക്കെ ത്രിപുര പോലുള്ള സംസ്ഥാനത്ത് ഏത് ഡബിൾ എഞ്ചിൻ സർക്കാർ വരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാ സീറ്റിൽ നിന്നുമുള്ള ലീഡ് നില ഇപ്പോൾ അറിവായിട്ടുണ്ട്. ലീഡ് നില മാത്രമാണ്, വിജയിച്ചതല്ല. 60-ൽ 60 ഇടത്തെയും ഫലസൂചന വരുമ്പോൾ BJP പ്ലസ് അല്ലെങ്കിൽ BJP സഖ്യം മുന്നിട്ട് നിൽക്കുന്നത് 24 സീറ്റിൽ, ഇടത് കോൺഗ്രസ് സഖ്യം മുന്നിട്ട് നിൽക്കുന്നത് 23 സീറ്റിൽ, തിപ്രമൊത്ത 12 സീറ്റിൽ, മറ്റുള്ളവർ 1. ഈ മറ്റുള്ളവർ എന്ന് പറയുന്നതാണ് ഫോർവേഡ് ബ്ലോക്ക്, അല്ല CPIML. എടുത്തു പറയേണ്ട ഒരു കാര്യം, പറയൂ, അതായത് BJP സഖ്യത്തിന് 24 സീറ്റുകൾ 24 ലീഡ് ചെയ്യുന്നത് BJP ആണ്. IPFT എന്ന പാർട്ടിക്ക് ഒറ്റ സീറ്റിലും ലീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം കഴിഞ്ഞ തവണ അവർ 9 സീറ്റിൽ മത്സരിച്ചു, 8 സീറ്റിൽ വിജയിച്ചു. ഈ ഗോത്രമേഖലയിൽ വലിയ സ്വാധീനം ആ പാർട്ടിക്ക് ഉണ്ടായിരുന്നു, പക്ഷേ അത് ചോർന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ കണക്ക്. പ്രത്യേകിച്ച് അതിന്റെ നേതാവ് അടുത്തിടെ മരിച്ചിരുന്നു. മാത്രമല്ല പല നേതാക്കളും തിപ്രമോത്തയിൽ ചേർന്നു. അങ്ങനെയെങ്കിൽ ഗോത്രമേഖലയിൽ വലിയൊരു വോട്ട് ചോർച്ച ഈ സഖ്യത്തിന് ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നു. CPIM സഖ്യത്തിന് 24 സീറ്റ്, ഇടത് സഖ്യം 24 ഇടത്ത് മുന്നിട്ട് നിൽക്കുന്നു, BJP 23 24